ബഹുമാനിക്കലും ഖദാത്തിങ്ങളെ ബഹുമാനിക്കലും ഇതെല്ലാം അന്ന് അവർ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. എഐയോട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരങ്ങൾ അവിടെ നിന്ന് സ്വരൂപിക്കാം, പക്ഷേ ഇതൊരു അവസാന വാക്കാക്കരുത്. എഐ ഒരിക്കലും ഒരു അധ്യാപകനല്ല, വെറും ഒരു മെഷീൻ മാത്രമാണ്. ബ്രിട്ടീഷുകാരൻ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി കുഞ്ഞുമക്കളടക്കം നിഷ്കരുണം കൊന്നുകളയുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു കാലത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട സമസ്തകരുടെ ജമിയത്തുടമ രൂപകൽപ്പന ചെയ്യുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരുക്കി തയ്യാർ ചെയ്ത പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ ഇതിന്റെ പിന്നിലൊരു സൃഷ്ടാവിനെ തിരയുന്നവൻ ആരോ അവനാണാര്? ബുദ്ധിമാൻ. ഉറപ്പല്ലേ? ഒരു ചിന്തട്ടെടുക്കാൻ നമുക്ക് വളരെ കുറച്ച് സമയങ്ങൾ മതിയാവും. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ.